ശ്രീ വയലോപ്പള്ളി ശ്രീധര മേനോൻ എഴുതിയ ജലസേചനം എന്ന കവിതയാണ് ഞാനിന്ന് ചൊല്ലാൻ പോകുന്നത്. ദ്വാരക തണ്ടിൽ നിന്നെത്തിയ രാമനോടേറിയ ദുഃഖം കഥിച്ചു ഗോപർ. കണ്ടിതോ ഭദ്രാവ രണ്ടുപോയി മണ്ണിടം, കണ്ണുനീർ മാത്രമേ വറ്റാതുള്ളൂ. തൻ പക വീട്ടലാൽ ഇന്ദ്രൻ ജയിക്കുന്നു, തണ്ണീരിനൂഴീരെന്നു നിൽക്കേ. ഉച്ചയ്ക്കു പാടത്തു മാറ്റൊലിക്കൊള്ളുന്നു, കൊച്ചു കുരൂപിതൻ പാരവശ്യം. വത്സനും പാലില്ലാതോതുന്നു ധേനുക്കൾ, ദുസ്സഹമമ്പേ എന്നാവലാതി. ആശ്രിത വത്സരൻ മാധവ സോദരൻ ആർദ്രത പൂണ്ടിതു കേട്ടു നിൽക്കേ. ഫാലത്തിൽ ചുട്ടെഴും കാലിക്കിടാവുതൽ പാലൊത്ത തൃക്കരം നക്കി നിന്നു. വൃന്ദാവനത്തിലിരുന്നു ഹലായുധൻ ചിന്താഭികൃഷ്ടമാം ചിത്തമോടെ. പച്ചിലക്കുമ്പിളിൽ തുള്ളുമിളം കള്ളിൽ മജ്ജനം ചെയ്യുകയായി തൻ ഹൃദയം. അപ്പോഴുത മധുപൂരത്തിൽ നിന്നാവാം ബുദ്ബുദം പോലൊരു ചിന്ത പൊങ്ങി. വീണ്ടും ഉഷക്കതിർ പൂണ്ട പകൽ പോലെ നീണ്ടു നിവർന്നെഴുന്നേറ്റു ദേവൻ. ഓളങ്ങളെ കാട്ടിൽ മേയ്ച്ചു കളിക്കുന്ന കാളിന്തിയെ പോയി വിളിച്ചു ചൊന്നാൻ. നീയൊന്നു നോക്കൂ കളിന്തജേ, ചോരയും നീരും വലിഞ്ഞൊരി ഗോകുലത്തെ. സങ്കടം കാൺകിലും കാണാതെ പോകയോ, മംഗളേ നീയൊരു മംഗയല്ലേ. ഭൂലോക സേവിനി കാരുണ്യശാലിനി, ഗോലോക മുഖ്യ പയസ്വിനി കേൾ. അക്ഷീണമംഭസ്സു ചോർത്തി അഭിഷേചിച്ചു ജീവിപ്പിച്ചാലുമൂഴേരി. വൃന്ദാവനക്കരിം കൂവള മാളികെ തന്നാലും നിന്ദാനത്തൂമരന്തം. എല്ലാ കൃഷിക്കാർക്കും നെല്ലായി, പശുക്കൾക്കു പുല്ലായി കിളിർക്കട്ടെ നിൻ കാരുണ്യം. ഗണ്യമാക്കീല കളിന്ത മഹർഷിതൻ കന്യയിക്കള്ളിൻ തികട്ടലുകൾ. കാറ്റിനാൽ കുന്തളം ചീകിച്ചിരിച്ചങ്ങു കാട്ടിലെ സുന്ദരി പാഞ്ഞുപോയാൽ. തൻ കരഗ്രസ്തമാം വൻകരീതോളത്തു കൺകളിൽ ക്രോധത്തിൻ ചെമ്പരുത്തി. നിഷ്ഠനായ വിധം യാദവൻ വാശിയാൽ ചുട്ടു പഴുത്തെഴും വീര്യമോടെ. വേഗമധീര ഗംഭീര നീലാംബര മേഘനിർഘോഷമീ മറ്റു കേൾക്കായി. നീറിടുമുർവിതൻ ജീവനം കൊണ്ടുപോയി നീ വെറുമുപ്പിൽ കലക്കുമെന്നോ. വൻകരിം കള്ളിയാം കാളിന്തി നിന്നെ ഞാൻ എൻ കരി കൊണ്ടു വലിച്ചിഴയ്ക്കും. സൂര്യനു ധൂമമായി വാഴ്വതേ കാട്ടിലും പാരിനു പങ്കമായി പോകനല്ലൂ. സീരത്താലാറ്റിന്റെ തീരത്തെ നിന്ദാഹങ്കാരത്തെ ഭേദിച്ചു രാമഭദ്രൻ. തൻ ഗതി മുട്ടിയുഴന്നു പോയി കാളിന്തി.
പൗരുഷമേറ്റ കരിണി പോലെ ആഹലാഘാതം സഹിച്ചു ധരിത്രിയാൽ ആസന്ന സൽഫല ഭാവനയാൽ വെട്ടിയ വെട്ടിനാൽ കാളിന്തിയാറ്റിന് പൊട്ടിയ ശാഖോപശാഖതോറും പച്ച പിടിച്ചു തഴച്ചിതു പുഞ്ചകൾ പുൽച്ചെടി മേടുകൾ പൂവനങ്ങൾ അമ്മാനമാടി പഴങ്ങളാൽ അമ്പാടി തെമ്മാടി കുട്ടികൾ വാടിതോറും പൊങ്ങീതധീമധനോത്സവ സംഗീതം കങ്കണരീങ്കണ സംഗലീതം രാമനോ മംഗള ദേവത തൻ കളിത്താമര പൊന്മുടി പോലെ ചൂടി ആദ്യത്തെ കർഷക രാജാവായി ശോഭിച്ചാൻ പാർത്തട്ടിൻ നന്മയ്ക്കായി സ്ഥിരമാർന്നോൻ ആദ്യത്തെ കർഷക രാജാവായി ശോഭിച്ചാൻ പാർത്തട്ടിൻ നന്മയ്ക്കായി സ്ഥിരമാർന്നോൻ. നന്ദി, നമസ്കാരം.